ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടുകൂടിയാണ് ജീവിക്കുന്നത്. പിന്നീട് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത് വലിയൊരു മലയുടെ മുകളിലേക്കാണ്. അത് വെച്ച് ലോകത്തിലുള്ള സകല ആഡംബരങ്ങളും രാജ്യവും അതിൻ്റെ മഹത്വവും എല്ലാം കാണിച്ചു കൊടുത്താണ് പറയുന്നത്. ഇവയെല്ലാം നീ നിനക്ക് തരാം. ഒരു കാര്യം ചെയ്താൽ നീ എന്നെ ആരാധിച്ചാൽ മാത്രം മതി. താ പറയുന്നുണ്ട്, അതിനെ വഴിപെടാതെ പിന്നെ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞ് അവനോട് പറഞ്ഞ് തർക്കിച്ച് ജയിക്കുന്നുണ്ട്. വീണ്ടും കർത്താവിനെ യെരുശലേം ദേവാലയത്തിൻ്റെ ഗോപുരത്തിന് മുകളിൽ കയറ്റിയിട്ട് പറഞ്ഞ് കീഴ്പ്പെട്ട് ചാടുക. ദൈവദൂതന്മാർ നിങ്ങനെ താങ്ങിക്കൊടുക്കുന്നുണ്ട്. അവിടെയും കർത്താവ് അവന് തർക്കുത്തരം പറഞ്ഞ് ഒഴിവാക്കി വിടുന്നതായിട്ട് വായിക്കുന്നുണ്ട്. കാരണം അതിനുശേഷം പിശാച് കർത്താവിനെ കുറേ കാലത്തേക്ക് വിട്ടുമാറി എന്നാണ് വായിക്കുന്നത്. ഇവിടെ യേശു തമ്പുരാൻ തൻ്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചതിന് ശേഷം, അതായത് ക്രിസ്തു മാമോദിസായ ശേഷം, പരിശുദ്ധാത്മാവ് കർത്താവിനെ കൊണ്ടുവരുന്നത് മരുഭൂമിയിലേക്കാണ്. 4 ദിവസത്തെ ഉപവാസം കർത്താവ് നിർവഹിക്കുകയാണ്. ഇവിടെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് വിശുദ്ധിയിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ഒരു അനുഭവത്തെ പറ്റിയാണ് ഇതിന് പ്രാമുഖമായിട്ട് സുവിശേഷം പറയുന്നത്. നമുക്കറിയാം, നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രലോഭനങ്ങളൊന്നും ഉണ്ടാകാറില്ല. കാരണം എന്താണ്? നാം എപ്പോഴും പ്രലോഭനത്തിലാണ്. നമുക്കൊരു ചെറുത്ത് നിൽപ്പെന്ന് പറയുന്നില്ല. കാരണം സാത്താൻ ആഗ്രഹിക്കുന്നതിന് മുമ്പേ തന്നെ നമുക്ക് അത് സമ്മതമാണ്. ഇനി അവിടെയൊരു പോരാട്ടമോ ചെറുത്ത് നിൽപ്പോ പരീക്ഷണമോ എന്ന് പറയുന്ന പലപ്പോഴും അനുഭവപ്പെടാറ്. എന്നാൽ യേശുദമ്പുരാനെ സംബന്ധിച്ചിടത്തോളം ചെറുത്ത് നിൽപ്പിൻ്റെ ശുശ്രൂഷയാണ് അദ്ദേഹം നടത്തുന്നത്. തൻ്റെ അധ്യാത്മിക താൻ പഠിപ്പിക്കുന്നതായ അധ്യാത്മികത എന്ന് പറയുന്നത് പോരാട്ടത്തിൻ്റെതാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്ന ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ആ സമയം മുതൽ പോരാട്ടത്തിൻ്റെ അനുഭവത്തിലേക്ക്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് കർത്താവിനെ കൊണ്ടുപോകുന്നത് മരുഭൂമിയിലേക്ക്. സെമിറ്റിക്സ് ചിന്തയിൽ മരുഭൂമി എന്ന് പറയുന്നത് അവിടെ പിശാചുകളുടെ പോരാട്ട സ്ഥലമാണ്, വാസസ്ഥലമാണ്, അതിങ്ങനെ കൂട്ടമായി കഴിയുന്ന ഇടമാണ്. ഈ പഴയ കാലത്ത് സന്യാസിമാരൊക്കെ മൃതസ്ഥരെ പലപ്പോഴും നാട്ടിൻ പുറത്ത് ജീവിക്കാതെ മരുഭൂമിയിലേക്ക് പോകുന്ന ഈ പ്രത്യേക സങ്കല്പത്തിലാണ്. അവിടെയാണ് പിശാചികൾ ഏറ്റവും അധികം അവരുടെ ആവാസ സ്ഥലമായി ആ നാട്ടിലെ ജനങ്ങൾ കരുതിയിരുന്നത്. അപ്പൊ യേശുദമ്പുരാനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് തൻ്റെ നിയോഗത്തിനായി അല്ലെങ്കിൽ തൻ്റെ പ്രവർത്തനങ്ങൾക്കായി നിയോഗിക്കപ്പെട്ടുന്ന ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം പിശാചിനെ അതിൻ്റെ കോട്ടയിൽ തന്നെ കടന്നാക്രമണം നടത്തുവാനുള്ള ശ്രമമാണ്. അതിനുവേണ്ടിയാണ് കർത്താവ് ശ്രമിക്കുന്നത്. അപ്പോ ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ കർത്താവിനെ സംബന്ധിച്ചിടത്തോളം അത് വിരുദ്ധ ശക്തികളുമായിട്ടുള്ള നിരന്തരമായ പോരാട്ടമാണ്. നരിയന്തരമായ ചെറുത്ത് നിൽപ്പിൻ്റെ അനുഭവം കർത്താവ് സ്വന്തം പഠിക്കുകയും നമ്മെ മനസ്സിലാക്കി തരികയും ചെയ്യാം. അതുകൊണ്ടാണ് പിശാചിന്റെ അധിവാസ സ്ഥലത്തേക്ക് കടന്നു ചെന്ന് അവിടെ ശക്തമായ ഉപവാസം നടത്തി പിശാചുമായി പോരാട്ടത്തിന് തയ്യാറാകുന്നത്. ഈ പോരാട്ടമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ ശക്തീകരിക്കുന്നതും ബലപ്പെടുത്തുന്നതും ഷാർപ്പൻ ചെയ്യുന്നതും മൂർച്ചയുള്ളതാക്കി തീർക്കുന്നു. അപ്പോ വിശ്വാസ ജീവിതത്തിൽ ഈ പോരാട്ടത്തിന്റെ അനുഭവം എത്രമാത്രം തീക്ഷണമാണോ അത്രമാത്രം ആ അനുഭവത്തിന്റെ എതിർപ്പിന്റെ ചെറുത്തുനിൽപ്പിന്റെ വഴിയിൽ നാം മുന്നേറുകയാണ്. അത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നത്. എനിക്ക് പരീക്ഷണമൊന്നുമില്ല,
ജീവിതം വളരെ സുഖമാണ് എന്ന് ചിന്തിക്കുന്നത് വളരെ തെറ്റായ ഒരു സമീപനം. നേരെ മറിച്ച് ദൈവാത്മാവിന്റെ സാന്നിധ്യം ഉള്ളപ്പോൾ നിരന്തരമായ പ്രലോഭനങ്ങളും അതിനോടൊപ്പം ചെറുത്തു നിൽക്കും. ക്രിസ്തീയ ജീവിതത്തിന്റെ വളരെ അടിസ്ഥാന താല്പര്യമായ ഉള്ളടക്കമായിരുന്നു കാണുവാൻ സാധിക്കേണ്ടത്. ആ ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ യേശുദ്രാന്തന്റെ പരീക്ഷണത്തിന് വിധേയമാകുന്നതിലൂടെ നമ്മെ നമുക്ക് വിരൽ ചൂണ്ടിത്തരുന്നത് എന്ന് പ്രത്യേകമായിട്ട് ഓർക്കേണ്ടത്. ഇവിടെ 40 ദിവസത്തെ നിരന്തരമായ ഭക്ഷണം ഉപേക്ഷിച്ചുള്ള വളരെ ശക്തമായ ഉപവാസത്തിന്റെ ഘട്ടമാണ്. ഈ ഉപവാസത്തിന്റെ ഘട്ടം കഴിയുമ്പോഴാണ് ഗ്ലൂക്കോസ് വിശേഷകന്റെ വിവരണ പ്രകാരം അവിടെ സാത്താൻ പ്രവേശനം ചെയ്യുന്നത്. ഒന്നാമതായിട്ട് യേശുദ്രാനോട് പറയുകയാണ്, നീ വളരെ വിശക്കുന്നുള്ളവനായിട്ട് എനിക്ക് തോന്നുന്നു, എന്തിനാണ്, ദൈവപുത്രനല്ലേ, നീ എന്തിനാണ് വിശക്കുന്നത്, ഈ കല്ലെല്ലാം അപ്പമാക്കിക്കൂടെ. വളരെ നിർദോഷമായ ഒരു പ്രപ്പോസലായിട്ട് നമുക്ക് തോന്നാവുന്നതാണ്. ആലോചിച്ച് നോക്കുക, കർത്താവിന് കഴിവുണ്ട് അല്ലേ, നമ്മളെപ്പോഴും കർത്താവിന് ശക്തിയുള്ളവൻ കരുത്തുള്ളവൻ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ കഴിവുള്ളവനായ മനുഷ്യൻ പല പ്രാവശ്യവും പല അത്ഭുതങ്ങളും പ്രവർത്തിക്കുവാൻ പ്രവർത്തിക്കുന്നുണ്ട്. എന്തിനാണ് നീ, എന്തിനാ ഈ പട്ടിണിയിരിക്കുന്നത്, 40 ദിവസം കഴിഞ്ഞല്ലോ, ഇനി കിടക്കുന്ന മരുഭൂമിയിൽ കിടക്കുന്ന കല്ല് നാലെണ്ണം അപ്പമാക്കിയാൽ നിനക്ക് ഭക്ഷിക്കാൻ, ഈ വിശക്കുന്നതിന്റെ കാര്യം എന്താണ്? വളരെ ന്യായമായ ചോദ്യം. അതിനകത്തെങ്കിലും എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് നമുക്ക് തോന്നും. നമുക്ക് ആവശ്യമുള്ളൊരു സാധനം സൃഷ്ടിക്കാനുള്ള സാഹചര്യമുള്ളപ്പോൾ അത് സൃഷ്ടിക്ക് ഉപയോഗിക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നു. നമുക്കാർക്കും തോന്നാൻ സാധിക്കില്ല. കാരണം എന്താണ്? ഇതുപോലുള്ള ശക്തിയും കരുത്തും നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ യേശുദമ്പുരാന്റെ അടുക്കൽ അവൻ വന്ന് ഈ കാര്യം പറയുമ്പോൾ യേശുദമ്പുരാന്റെ മറുപടി അല്ലെങ്കിൽ സമീപനം മറ്റൊന്നായിരുന്നു. എന്തുകൊണ്ടാണ് ഇവൻ യേശുദമ്പുരാനോട് ചോദിക്കുന്നത് നിനക്ക് അപ്പമാക്കി കൂടെ? അവനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് യേശുവിന്റെ ആഗ്രഹം അവൻ സൃഷ്ടിക്കുക, അവനാണ് തീരുമാനിക്കുന്നത് യേശുവിന് എന്താണ് ആവശ്യമുള്ളതെന്ന്. ആ അത് അവതരിപ്പിച്ച് അതിനോട് പ്രലോഭിപ്പിക്കുന്ന ഒരു കാര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്ന ഒരു നല്ല പരസ്യ മാതൃകയാണ്. ടി വി ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പത്രത്തിലൊക്കെ മാസികമെല്ലാം വായിച്ച് വനിത വായിച്ചാൽ അതിന്റെ ആദ്യത്തെ അവസാനം നമുക്ക് കൂടുതലും പരസ്യം ഓരോന്നിനും നോക്കി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല കൊള്ളാവുന്ന തോന്നും. അല്ലെങ്കിൽ ടി വി പത്രവാസികളെല്ലാം കാണുന്ന ഒരു ഒരു പരിപാടിയാണ്. നമുക്ക് ആവശ്യമുള്ളത് വേറൊരാൾ നമ്മെ കാണിച്ചു തന്ന് നമ്മുടെ ആവശ്യമാക്കുന്ന ഒരു ഒരു പണിയാണ്. നമ്മളീ പത്രവും മാസികവും ചിലപ്പോൾ ഒരു പക്ഷേ ടി വി ഒന്നും കണ്ടില്ലെങ്കിൽ ഈ ലോകത്തിലുള്ള പലതിൻ്റെ ആവശ്യം നമുക്കുണ്ടായെന്ന് വരിക. നമ്മളിതൊന്ന് വായിക്കുമ്പോൾ ഇത് നമ്മുടെ ആവശ്യമാണ് എന്ന് ഈ പരസ്യം കൊടുക്കുന്നവർ മനസ്സിലാക്കുകയാണ്. പിന്നെ അതിന് നമ്മൾ അതിന് ചേർന്ന് അങ്ങ് പ്രവർത്തിക്കുകയാണ്. ഈ സാധനമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ വസ്ത്രമില്ലെങ്കിൽ, ഈ ഭക്ഷണമില്ലെങ്കിൽ, ഈ സൗകര്യങ്ങൾ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് വലിയ അർത്ഥമില്ല എന്ന് നമുക്ക് തോന്നും. നമ്മൾ ഒരിക്കലും ക്രിട്ടിക്കലായിട്ട് മീഡിയയുടെ ഈ പ്രവർത്തനം നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കാറില്ല. നമ്മളെ ചൂഷണം ചെയ്യുന്ന ചില പരിപാടികളാണ്. പക്ഷെ അത് നമ്മൾ അറിയുന്നില്ല, നമ്മൾ അറിയാതെ നമ്മൾ അതിലേക്ക് കടന്നു പോവുകയാണ്. ഇത് അവരുടെ ആവശ്യത്തിന് നമ്മൾ വിധേയരാകുകയാണ്. അപ്പൊ യഥാർത്ഥമായി ശരിയായിട്ട് ഒരു ഒരു പരസ്യ പ്രവർത്തനമാണ് ഇവിടെ. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിക്കുന്നത് ക്രിസ്തുവിന് ആഗ്രഹമുള്ളതാക്കി തീർക്കുന്ന ഒരു ഇടപാട്. അത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു പരിപാടി ഇന്ന്